ഇത് സ്പ്രേ ഇവിടെ എല്ലാപ്പോഴും ഉണ്ടാവും. ഈ കെമിക്കൽ അടിച്ചിട്ടാണ് എല്ലാ വണ്ടികളും ഉള്ളിൽ കയറുന്നത്. കാരണം ഇവിടെ ബയോസെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ഈ കുളമ്പ് രോഗമില്ലേ, പശുവില്ല, അത് വരാതിരിക്കാനായിട്ട് ഈ കെമിക്കൽ എല്ലാം അടിച്ചിട്ട് കയറണം. മൊത്തം നശിപ്പിക്കില്ല, കെമിക്കലല്ലേ. ഇത് ഫസ്റ്റ് പാർലറാണ്, സ്ട്രെയിറ്റ് കാണുന്നത് ഫസ്റ്റ് പാർലറാണ്. ഈ സൈഡിൽ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അതാണ് അക്കോമഡേഷൻ ഫുള്ള് സ്റ്റാഫിന്റെ. ഇവിടെ ഉള്ള എല്ലാ സ്റ്റാഫിനും അവിടെ അക്കോമഡേഷൻ. മാനേജറും എല്ലാ ആൾക്കാരും ഇവിടെ. ലൊക്കേഷൻ 1 and 2 ആണ്. പിന്നെ അത് കഴിഞ്ഞ് എക്സ്പാൻഡ് ആയതാണ് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് കേട്ടോ. അല്ല ഇത് ഹൗസിന്റെ ഉള്ളിൽ കൂടിയാണ് വണ്ടി വരുന്നത്. ഇപ്പൊ ഫീഡ് ഇട്ടേക്കണാണ് ഇപ്പൊ ഓൾറെഡി. തലേ തട്ടത്തില്ല, അത് കറക്റ്റ് ഇതേ വലിപ്പത്തിലാണ് ശരിക്കും ഇവിടെ കിർബി വണ്ടി പോകുന്നുണ്ട് ഫീഡ് ചെയ്യാനായിട്ട്. കറക്റ്റ് രീതി ഓടിച്ചാൽ മതി. ഓടിക്കാൻ അറിയാൻ അറിയുകയാണെങ്കിൽ ഇടിക്കും. അത് അവര് പേടിച്ചിട്ട് അവർക്ക് ഈ വണ്ടിയൊന്നും അധികം പോയിട്ടുള്ള പരിചയമൊന്നുമില്ലല്ലോ. ഇതെല്ലാം മിൽക്കിംഗ് കൗസ് പശുക്കളാണ് ഇപ്പൊ. ഇത് കഴിഞ്ഞിട്ട് ഇനി പ്രഗ്നന്റ് ആയിട്ടുള്ള പശുക്കളുണ്ട്, അത് വേറെ സൈഡിലാണ് കിടക്കണം. അത് വെള്ളം, ഇത് കൂളറാണ്. ഇത് പല പല കൂളറുണ്ട്. അത് ഓൾറെഡി ടെമ്പറേച്ചർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് 24 ഡിഗ്രി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ കൂളർ 24 മണിക്കൂർ ഓൺ ആക്കിയിടും. പിന്നെ ഇപ്പൊ ടെമ്പറേച്ചർ ഔട്ട് സൈഡ് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇത് ഓഫ് ആവും. അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും. ഇതിപ്പോ പശുക്കൾ കറവ കഴിഞ്ഞിട്ട് പോണേണത്. ഇതാണ് പാർലർ കേട്ടോ. ഈ സൈഡില് പാർലറിന് അവിടെ നിന്ന് ഇങ്ങനെ പാസേജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഓരോ കവേഴ്സിലായിട്ട് കണക്റ്റഡ് ആണ് ഈ പാസേജ്. ഈ ഫെൻസ് കണ്ടോ, ഇത് ഈ ഫ്രണ്ടിലുള്ളതാണ്. അതങ്ങോട്ട് പോവാതിരിക്കാനായിട്ട്, പശുക്കൾ അങ്ങോട്ട് പോവാതിരിക്കാൻ ഒരു ചെറിയ ഇലക്ട്രിക് പൾസ് ഉണ്ട് അതിൻ്റെ അത് അടി അങ്ങോട്ട് പാസ്സാകാതിരിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. ഏതാണ് പുല്ലിന്റെ? ഇപ്പൊ ഈ പുല്ല് മാത്രമല്ല, ഇത് കോൺഫ്ലെക്സ് ഉണ്ട്, പിന്നെ കുറെ സാധനങ്ങളുണ്ട് മിക്സ്ഡ്, മിനറൽ മിക്സ് കുറെ സാധനങ്ങളുണ്ട് അതിന്റെ പെടുന്നത്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൽ ഞാൻ കാണിച്ചു തരാം. ഏതാ മണ്ണ്? മണ്ണ് തന്നെയാണ്. മണ്ണും ചാണകവും കൂടി മിക്സഡ് ആയിട്ടുള്ള ഇതാണ്. അത് ശരിക്കും സ്ക്രാപ്പ് ചെയ്യും ഇവര്. കറവത്ത് പോകുമ്പോ ഈ കവേഴ്സ് എംറ്റി ആയിരിക്കുമല്ലോ, ആ ടൈമിൽ ഇവിടെ ട്രാക്ടർ വരും. അത് വന്നിട്ട് ഇത് ശരിക്കും ഒഴിച്ച് മറിച്ച് ഫുള്ള് ലെവൽ ചെയ്തിടും. ലെവൽ ചെയ്തിട്ടിട്ടാണ് അവര് റിട്ടേൺ വരുമ്പോഴത്തേക്കും അത് ക്ലീൻ ഒരു പെർഫെക്റ്റ് വേറൊരു പുതിയൊരു ഹൗസ് മാതിരി ഇരിക്കും. ഇല്ല, അതാണ് ആ ചെളി മാത്രമേ അത് മാറ്റിയിട്ട് അത് കുറച്ചിട്ട് സ്ക്രാപ്പിംഗ് പരിപാടി ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. വണ്ടി വരുന്നത് നോക്കണം. അവരാ കേട്ടണില്ലേ, കേട്ടൺ റോൾ ചെയ്തിട്ട് വരുന്നതിന് കംപ്ലീറ്റ് അത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കണവര്. ഇവിടെ പശുക്കളെ നോക്കാൻ ഇവിടെ പല പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഫീഡിങ് ഉണ്ട്, ബ്രീഡർ ഉണ്ട്, പിന്നെ എന്താണ് കാൽവിങ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിൽ ഇത് മെയിൻ്റെനൻസ് ടീമുകളാണ് ഇപ്പൊ ഇതെല്ലാം ഫിക്സ് ചെയ്യണം. ഈ കൂളറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, മെക്കാനിക് ഉണ്ട്. ഇതെല്ലാം പ്രഗ്നന്റ് റൈറ്റ് സൈഡില് ഇന്ന് ജനിച്ചതാണ്. ഇന്ന് ജനിച്ചിട്ടുള്ള പശുക്കളാണ്. ഇന്ന് ജനിച്ചിട്ടുള്ളത് റൈറ്റ് സൈഡില്. സ്റ്റോപ്പ്. ഇന്ന് ജനിച്ചിട്ടുള്ള പശുക്കളാണ് അത്. ഇന്നത്തെ 24 മണിക്കൂർ അതിനുള്ളിൽ അത് അതിന്റെ പാലും ഇതെല്ലാം കൊടുക്കും. പുല്ല് തന്നെ പല പല ഐറ്റംസ് ഉണ്ട്. പുല്ല് തന്നെ ലോക്കലുണ്ട്, അരിസോണ, അങ്ങനെ കാലിഫോർണിയ, അങ്ങനെ പല പല പുല്ലുകൾ വരെ ഉണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുക്കാറുള്ളത്. ഈ സുപ്രീമിലിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ ഹൗസിൽ കൊടുക്കുന്നത്.
ഇവിടുത്തെ പശുക്കളുടെ ഒരു സൈസ് കണ്ടാൽ തന്നെ അറിയാം, ഒരു ഇത്തിരി ചെറുതാണ്. ഒരു സ്റ്റേജ് ഉണ്ട് പശുക്കളുടെ സ്റ്റേജ് ഉണ്ട്. മിൽക്കിങ് ഫസ്റ്റ് തന്നെ കാൽഫാണ്, ചെറിയൊരു കന്നൂട്ടി ആ ഒരു ടൈപ്പ്. പിന്നെ അതിന് കറവില്ലാത്ത മാക്സിമം സെയിലടിക്കും. നിർത്തണ അതന്നെ സെയിലടിച്ചു കിട്ടുന്നതാണ്. അതൊക്കെ വോട്ട് അവിടുന്ന് ഉണ്ടാകുന്ന പുല്ലാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അത് സെയിലടിക്കും. ഇവിടെ കൊടുക്കില്ല, ഇവിടെ ഇല്ല. ഇവിടുത്തെ പുറത്തുനിന്ന് തന്നെ പുറത്തുനിന്നല്ല. ഈ കുഞ്ഞി കേജ് ഇവിടെ അല്ല, എം ടി ആണിത്. ഇവിടെ അങ്ങോട്ട് നോക്കാം. ഓരോന്നിനും ഓരോരോ കേജാണ്. ഇതിന്റെ അടുത്ത് കൂടി ഇപ്പൊ പോവാട്ടോ. പിന്നെ ചൂട് അതിന് വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. റാൻഡിൽ എന്ന് പറഞ്ഞൊരു ട്രക്ക് പോകുന്നുണ്ട്. ഇത് മാക്സിമം ഒരു 5-6 മാസം മാക്സിമം. അതിനുള്ളിൽ ഇത് ഇവിടുന്ന് മാറിയിട്ട് അങ്ങോട്ട് ആ ഒരു സ്റ്റേജിലേക്ക് മാറും. ഇത് വെള്ളവും പിന്നെ ഇത് ചെറിയൊരു ഫുഡും കൊടുക്കുന്നുണ്ട്. വെള്ള ബക്കറ്റിൽ ഒരെണ്ണം വെള്ളമാണ്, പിന്നെ ഒരു ചെറിയൊരു ഫുഡും കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഈ സ്റ്റോൺ ഉണ്ടാവും. ഇവിടെ സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ടാവും തണുപ്പ് കിട്ടാന്. അത് ഡിപ്പെൻഡാണ്. ചിലപ്പോൾ ഒരു 6 മാസം മാക്സിമം. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിൽ ഞാൻ പറഞ്ഞില്ല, ഓരോ സ്റ്റേജ് കഴിഞ്ഞ് കടന്നു പോകും. മാറ്റി മാറ്റി പോവാ. വെയിലായതുകൊണ്ടാണ് അതങ്ങനെ പോയി. ആ വണ്ടി കണ്ടോ ലെഫ്റ്റ് സൈഡില്? ആ വണ്ടി അവർ മിക്സ് ചെയ്യണാണ്. വെള്ളവും ഇതെല്ലാം കൊടുത്തിട്ട് പോകണാണ്. വെള്ളം അടിക്കുന്നുണ്ട്. ഇവിടെ തന്നെ കാണും. സെൻട്രൽ പ്രോസസിംഗ് പ്ലാന്റ് ആണ്. ഇവിടെ പോകണം.